തിരുവനന്തപുരം മൃഗശാലയിൽ ക്ഷയരോഗം ബാധിച്ച മാനുകൾ ചാകുമ്പോഴും അനാസ്ഥ തുടരുകയാണ് അധികൃതർ. മനുഷ്യരിലേക്ക് രോഗം പടരാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുമ്പോഴും രോഗം ബാധിച്ച മാനുകളെ മാറ്റിപ്പാർപ്പിക്കാതെ മൃഗശാലയോട് ചേർന്നുള്ള വീടുകളുടെ പരിസരത്ത് തുറന്നു വിട്ടിരിക്കുകയാണ്. ആഷ്ലി ജോയ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. തിരുവനന്തപുരം മൃഗശാലയിൽ മാനുകൾ ഒന്നടങ്കം ചത്തൊടുങ്ങുമ്പോഴും അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ തുടരുകയാണ്. ക്ഷയരോഗം ബാധിച്ചു എന്ന് സ്ഥിരീകരിച്ച മാനുകളെ സെപ്പറേറ്റ് ചെയ്തു അല്ലെങ്കിൽ മാറ്റി പാർപ്പിച്ചു, അവയെ വർഗ അടിസ്ഥാനത്തിൽ സെപ്പറേറ്റ് ചെയ്തു എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഈ മാനുകൾ മൃഗശാലയുടെ പല ഭാഗങ്ങളിലായി തന്നെ നിൽക്കുന്നത് നമുക്ക് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കനകനഗർ കോളനിയിലാണ്. ഈ മൃഗശാലയോട് തൊട്ട് ചേർന്ന് ഉള്ള റെസിഡൻഷ്യൽ ഏരിയ ആണിത്. 20 വീടുകളാണ് ഇവിടെ ഉള്ളത്. ഈ 20 വീടുകളിലുള്ള ആളുകളിലേക്ക് ഈ രോഗം പടരുമോ അല്ലെങ്കിൽ ഇത് മനുഷ്യരിലേക്ക് ഈ രോഗബാധ പടരും എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുമ്പോഴും തികഞ്ഞ അലംഭാവമാണ് ഇവിടെയുള്ള മൃഗശാലയിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ഭീതിയോടുകൂടിയാണ് നമ്മൾ കഴിയുന്നത്. കാരണം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വരുന്നത് വെച്ച് അനുഭവിക്കാം. കാരണം അധികാരികൾക്കൊന്നും അങ്ങനെയുള്ള ഒരു താല്പര്യങ്ങളൊന്നും ഇല്ല. അതെ, സമൂഹത്തിലെ ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടി ചെയ്യണമെന്നുള്ള ഒരു താല്പര്യമൊന്നും അവർക്കില്ല. മഴ സമയത്തൊക്കെ ഭയങ്കര സ്മെല്ലും കാര്യമാണ്. ഇപ്പോൾ ദാ ഈ ക്ഷയരോഗത്തിൻ്റെ കാര്യം ഞങ്ങൾ ഇങ്ങനെ പത്രം വഴിയും പിന്നെ വാർത്ത വഴിയും ഒക്കെ ഞങ്ങൾ അറിയുന്നു. അപ്പം ഞങ്ങൾക്ക് ചെറിയ ഭീതിയുണ്ട്. വീടുകളുടെ പിൻവശത്തായി ഒരു ഓട നമുക്ക് കാണാൻ സാധിക്കും. അതിലൂടെ മലിനജലമാണ് ഒഴുക്കിവിടുന്നത്. ഈ മാനുകൾ ഈ സൈഡിലുള്ള ഗേറ്റിലൂടെ ഈ ഓടയുടെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ മാറ്റി പാർപ്പിച്ചു അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തു എന്ന് പറയുന്ന മാനുകളാണ് ഈ വീടിൻ്റെ വശത്തുകൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മെമ്മറണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പറയുമ്പോൾ മാത്രം ഇത്തിരിയൊന്നും വൃത്തിയാക്കും പിന്നെ ഇല്ല. ഇപ്പം അത് വർഷങ്ങളായിട്ട് വൃത്തിയാക്കാതെ ഇങ്ങനെ കിടക്കണം. കൊതുക് എന്ന് വെച്ചാൽ പകൽ പോലും നമുക്ക് വീട്ടിൽ ഇരിക്കാൻ വയ്യാത്തൊരു അവസ്ഥ, അത്രയ്ക്ക് കൊതുവാണ്. നമ്മുടെ കോർപ്പറേഷൻ ആൾ വന്നാലും ഞങ്ങൾ വീടൊക്കെ പരിസരമൊക്കെ നോക്കും. ഞങ്ങളപ്പോൾ പറയും അപ്പുറത്തേറിയും നോക്കാൻ പറയാനില്ല. അവർ പറയും അവർക്ക് അതായിട്ട് ഒരു ബന്ധമില്ലെന്നാണ് പറയുന്നത്. ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്നെങ്കിലും രോഗബാധയുള്ള മാനുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സാമാന്യ മര്യാദ മൃഗശാല അധികൃതർ ചെയ്യേണ്ടതുണ്ട്. ക്യാമറമാൻ അനൂപിനോടൊപ്പം ആഷ്ലി ജോയ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.